ലേറ്റസ്റ്റ് മോഡൽ ഒരു ഗ്രൈൻഡറിന്റെ റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. വെർട്ടിക്കൽ സ്റ്റോൺസ് ആണ്. നിങ്ങളുടെ ഇഡ്ഡലി സോഫ്റ്റ് ആവുള്ള ഒരു ട്രിക്ക് എന്താണെന്ന് വെച്ചാൽ, ഒരാളിവിടെ വേറെ മിക്സിയിൽ അരയ്ക്കുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും നമസ്കാരം. സ്റ്റീവൻസ് മൊമെന്റ് ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. കുഞ്ഞുങ്ങളുടെ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ കുഞ്ഞുങ്ങളുടെ അമ്മമാർക്ക് പണി എളുപ്പാക്കുന്ന വീഡിയോസ് എനിക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങളുടെ പണി എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് ദോശമാവും ഇഡ്ലി മാവും അപ്പത്തിനൊക്കെ അരയ്ക്കുമ്പോൾ മിക്സിയിൽ മാറി കുറേശ്ശിട്ട് അരയ്ക്കാതെ ഒറ്റയടിക്ക് പണി തീർക്കുന്ന ഒരു യന്ത്രം ആയിട്ടാണ് ഇന്നത്തെ എൻ്റെ വരവ്. അൾട്രാ ഫാസ്റ്റ് ഗ്രൈൻഡർ എന്ന് പറയുന്ന ഒരു മോഡലാണ്. ഞാനിതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അവിടെ ചെക്ക് ചെയ്യാം. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു ലേറ്റസ്റ്റ് മോഡൽ ഒരു ഗ്രൈൻഡറിൻ്റെ റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ സാധാരണ കണ്ടിട്ടുള്ളതിന് നമുക്കറിയാം, ഗ്രൈൻഡറിൻ്റെ മോട്ടർ സെപ്പറേറ്റ് ആയിട്ടായിരിക്കും. അപ്പോൾ ഡിസ്റ്റൻസ് കൂടുതലെടുക്കും. അത് നിങ്ങളുടെ ഓപ്ഷനാണ്. ഇപ്പം നിങ്ങൾ ഇത് വെക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് ഇത്രയും ഹൈറ്റിലുള്ള ഒരു ഗ്രൈൻഡർ വെക്കാൻ പറ്റില്ലെങ്കിൽ പണ്ടത്തെ മോഡൽ പോലെ തന്നെ സെപ്പറേറ്റ് മോട്ടർ വരുന്നത് തന്നെയായിരിക്കും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുക. ഇനി ഞാൻ ഇതിൻ്റെ കുറച്ച് അഡ്വാൻറ്റേജസ് പറയാം. സാധാരണ നമ്മൾ കാണുന്ന ഗ്രൈൻഡേഴ്സിൻ്റെ പകുതി സമയം കൊണ്ട് നമുക്കിത് അരച്ചെടുക്കുക എന്നുള്ളതാണ്. കാരണം അത്ര എഫിഷ്യൻ്റാണ് അതിൻ്റെ മോട്ടർ. വെറ്റ് ഗ്രൈൻഡറാണ്. അത്ര എഫിഷ്യൻ്റ് ആയതുകൊണ്ടാണ് ഈ ഒരു മോഡൽ നോക്കി വാങ്ങിച്ചത്. ഞാൻ ജസ്റ്റ് ഇതിൻ്റെ ഒരു പാർട്സിൻ്റെ കാര്യങ്ങളൊക്കെ പറയാം, അല്ലെങ്കിൽ ഫിറ്റിങ്ങിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. സോ ഒരു കവറുണ്ട്. ഇതിപ്പോൾ അഴിച്ചെടുക്കാൻ, ഇപ്പോൾ കഴുകാനൊക്കെ അഴിച്ചെടുക്കാനാണെങ്കിൽ ആദ്യം ഈ സ്ക്രൂ പോലെയുള്ളത് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇത് ഓൾമോസ്റ്റ് അല്ല കേട്ടോ, 1 ഇയർ കൂടുതലായി, 1 or 2 ഇയേഴ്സിനടുത്തായി ഇത് യൂസ് ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ചൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് കഴിഞ്ഞ് സ്റ്റോൺസ്, വെർട്ടിക്കൽ സ്റ്റോൺസ് ആണ്. സ്റ്റോൺസ് കാണാം. പിന്നെ ഇതാണ് 2 ലിറ്റർ കപ്പാസിറ്റിയുള്ള അതിൻ്റെ നമ്മൾ മാവ് അരയ്ക്കുന്നത് ഇതിലാണ്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് വേറെ ഒന്നുമില്ല. ഇതാണ് ഇതിൻ്റെ മോട്ടർ. ബാക്കി ഗ്രൈൻഡേഴ്സിലൊക്കെ സെപ്പറേറ്റ് ആയിരിക്കും. ഇത് താഴെ തന്നെയാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഫിറ്റ് ചെയ്യാൻ നേരത്ത് ഈ ഡ്രം വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് സ്റ്റോൺ ഇറക്കുക. അത് കറക്റ്റ് പ്ലേസിൽ വെച്ചിട്ട് ഒന്ന് മൂവ് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് അറിയാൻ പറ്റും ഫിറ്റിംഗ് കറക്റ്റ് ആണോ എന്ന്. അതിനുശേഷം ഇത് സ്ക്രൂ ചെയ്യാം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അരയ്ക്കാനുള്ളത് ഇടുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ, നമ്മൾ നോക്കി നിൽക്കണ്ട. നമുക്ക് ഒരു ഫസ്റ്റ് ടൈം ഒരു യൂസൊക്കെ കഴിയുമ്പോൾ മനസ്സിലാവും എന്തോരം വെള്ളം വേണമെന്ന്. അത്രയും അളവ് കൊടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഈ സ്ക്രീനിൽ ഇതിൻ്റെ ടൈമർ വയ്ക്കാം. അപ്പോൾ ഒരു 20 മിനിറ്റ്സ് എന്ന് വെച്ചാൽ 20 മിനിറ്റിൽ അരയ്ക്കാനിട്ടിട്ട് നിങ്ങൾക്ക് ഒരുമിച്ച് അരയ്ക്കാനിടാം. അത് കഴിഞ്ഞ് പോയി 20 മിനിറ്റ് കഴിയുമ്പോഴേക്കും കഴിഞ്ഞ് തന്നെ ഓഫായി നിൽക്കുന്നുണ്ടാവും. ഞാനിപ്പോൾ എന്തായാലും അടുത്ത 2 ദിവസത്തേക്കുള്ള ദോശയ്ക്കും ഇഡ്ഡലിക്കും ഉള്ളത് അരയ്ക്കുകയാണ്. അപ്പോൾ ഞാൻ അരിയും ഉഴുന്നും ചേർക്കാനുള്ള ചോറും എടുത്ത് വെച്ചിട്ടുണ്ട്. ഉലുവ എടുത്ത് വെച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾ ദോശയ്ക്ക് അരയ്ക്കണമെങ്കിൽ ഉലുവ സെപ്പറേറ്റ് അരച്ച് ചേർക്കാം. ഞാൻ 2 കൂടി ഒരുമിച്ച് അരയ്ക്കുന്ന കാരണമാണ് ഉലുവ ഇപ്പോൾ എടുക്കാത്തത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു റഫ് അളവ് പറയുകയാണെങ്കിൽ, ഞാൻ 3 ഗ്ലാസ് അരി എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഗ്രൈൻഡറിന് നമ്മൾ മിക്സിയിലൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഈക്വൽ എമൗണ്ട് ആയിട്ട് ഉഴുന്ന് ചേർക്കും. അപ്പോൾ ഗ്രൈൻഡറിൽ ഏറ്റവും എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഗ്രൈൻഡർ ആയതുകൊണ്ട് നമ്മൾ ഒരുപാട് ഉഴുന്ന് ചേർത്താൽ ഭയങ്കര സോഫ്റ്റായി പോയിട്ട് നമ്മുടെ ഇഡ്ഡലി പൊങ്ങിയിട്ട് അതുപോലെ തന്നെ താന്നു പോകും. അതൊക്കെ ഞാൻ പരീക്ഷിച്ച് 2 വർഷത്തിനുള്ളിൽ ഇതിൻ്റെ കറക്റ്റ് ഇതാക്കി വെച്ചേക്കുന്നതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്. അപ്പോൾ 3 ഗ്ലാസ് അരിക്കാണ് ഞാൻ 1 ഗ്ലാസ് ഉഴുന്നിടുന്നുള്ളൂ. അതുപോലെ ഒരു പിടി ചോറും ഇടണം. ഇനി ഇതിൻ്റെ ഒരു ട്രിക്ക് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ഇഡ്ഡലി സോഫ്റ്റ് ആവാനുള്ള ഒരു ട്രിക്ക് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ ഉഴുന്നിൻ്റെ വെള്ളം മാത്രം കളഞ്ഞിട്ടില്ല. നിങ്ങൾ ശ്രദ്ധിച്ചോ? കാരണം ഈ ഉഴുന്നിൻ്റെ വെള്ളത്തിലായിരിക്കും ഞാനിത് മുഴുവൻ അരച്ചെടുക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ വെള്ളം ഒഴിച്ചേക്കുക. അതല്ലെങ്കിൽ ചിലപ്പോൾ മൂവ് ചെയ്യാനൊക്കെ പാടുണ്ടാകും. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ 3 ഗ്ലാസ് വെള്ളം അതിൽ ഒഴിച്ചിട്ടുണ്ട്. വെള്ളത്തിൻ്റെ അളവൊക്കെ നിങ്ങൾക്ക് പേടിയുണ്ടെങ്കിൽ കുറച്ച് ആദ്യം ഒഴിച്ചിട്ട് ആവശ്യത്തിന് പിന്നെ ചേർത്താൽ മതി. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് റൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. കുറച്ച് അരി ഇട്ടിട്ട്. ഇപ്പോൾ അരി ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്കറിയാം ഡിഫോൾട്ടായിട്ട് ഇപ്പോൾ 10 കിടക്കുന്നുണ്ട് ടൈമർ. നിങ്ങൾക്കത് 15 മിനിറ്റ് ആക്കണമെങ്കിൽ കൂട്ടാം, നിങ്ങൾക്ക് കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം. ഓക്കെ, ഇനി നമ്മളെപ്പോഴും ഇഡ്ഡലിക്കൊക്കെ അരയ്ക്കുമ്പോൾ ഈ റൈസ് ഓർ ഡാൽ ഓപ്ഷനാണ്. ഇത് ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. ചട്നി, വെറ്റ് മസാല നിങ്ങൾക്ക് കിട്ടുന്ന ലീഫ്ലെറ്റിലുണ്ടാവും ഇത് എന്തിനൊക്കെ യൂസ് ചെയ്യുന്നതെന്ന്. എനിക്കത് യൂസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. അപ്പോൾ ജസ്റ്റ് ഞാൻ ഇതൊന്ന് റൺ ചെയ്ത് കാണിച്ചു തരാം. ഈ ഡോർ അടച്ച് വെക്കാം കേട്ടോ നിങ്ങൾക്ക്. ഞാൻ ജസ്റ്റ് ഒന്ന് റൺ ചെയ്തെന്ന് വെച്ചാൽ പെട്ടെന്ന് അങ്ങനെ തെറിച്ച് വരത്തൊന്നുമില്ല. കൂടുതലും കുഞ്ഞുങ്ങളാരും കൈയിടാതിരിക്കാനും അങ്ങനെയൊക്കെയാണ്. ഭയങ്കരമായിട്ട് അങ്ങനെ തെറിച്ച് പുറത്തേക്കൊന്നും വരുന്നില്ല ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു 1 മിനിറ്റത്തേക്ക് അരി മാത്രം ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്, ഒന്ന് ഒതുങ്ങാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് നമുക്ക് ഉഴുന്നിടാം. നമ്മൾ ചെയ്യുന്ന പോലെ അരി സെപ്പറേറ്റ് ഉഴുന്ന് സെപ്പറേറ്റ് അങ്ങനെ അരയ്ക്കേണ്ട ആവശ്യമില്ല. അത്രയും എഫിഷ്യൻ്റ് ആയതുകൊണ്ട് നമുക്കിത് ഒന്ന് അരച്ചെടുത്തോട്ടെ. അരി ഒന്ന് അരച്ച് ഒതുങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഉഴുന്ന് ചേർക്കാം.
ഓഫായാലല്ലേ ഇത് തുറന്ന് വെച്ചിട്ട് അങ്ങനെ ഒരുപാട് തെറിക്കുന്നൊന്നുമില്ല. പക്ഷെ പിള്ളേർ കൈയിടാതിരിക്കുക അങ്ങനത്തെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് എന്തായാലും ഡോർ അടച്ചു വെച്ചേക്കാം, ജസ്റ്റ് അടച്ചു വെച്ചേക്കാം. ഇതിന് ആക്ച്വലി ഇവിടെ ഒരു ഇങ്ങനെ ചിരണ്ടി കൊടുക്കുന്നതിൻ്റെ ഇപ്പോൾ ഒരു സ്പൂൺ പോലത്തെ സാധനമൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ശല്യം ആയതുകൊണ്ട് ഞാൻ ഊരി വെച്ചതാണ്. അപ്പം നിങ്ങൾക്ക് കാണാം 9 മിനിറ്റിലാണ് ടൈമർ കിടക്കുന്നത്. ലാസ്റ്റായിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് ചോറ് ഇടുകയാണ്. ഇതൊക്കെ ഒരു ആദ്യത്തെ ഒരു 5 മിനിറ്റ് തന്നെ ഇതിൽ ചേർക്കേണ്ടതെല്ലാം ഞാൻ ചേർത്ത് കഴിഞ്ഞു. ഇനി ഇതിലൊരു 15 മിനിറ്റ് ടൈമർ വെച്ചിട്ട് ഞാൻ വേറെ കാര്യങ്ങൾക്ക് പോവും. അതാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. അപ്പോൾ നമുക്ക് ടൈമർ അല്ല ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. പിന്നെ വേണമെങ്കിൽ ഒരു 5 മിനിറ്റ് കൂടി ചെയ്താൽ മതി. വെള്ളത്തിൻ്റെ അളവൊക്കെ കൂടുതൽ ഒഴിക്കണോ വേണ്ടയോ എന്നൊക്കെ ഒന്ന് നോക്കണം. അപ്പോൾ ഒരു 10 മിനിറ്റത്തേക്ക് ഇത് അവിടെ കിടന്ന് വർക്ക് ചെയ്തോട്ടെ. നമുക്കിങ്ങനൊരു അലാം കേൾക്കുമ്പോൾ അത് കഴിയാറായി നമുക്ക് അറിയാൻ പറ്റും. 1 മിനിറ്റിൻ്റെ ലാസ്റ്റ് 1 മിനിറ്റ് അത് കഴിയുമ്പോൾ തന്നെ ഓഫ് ആയിക്കോളും. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഒരാളിവിടെ വേറെ മിക്സിയിൽ അരയ്ക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കാണാം, നിങ്ങളിപ്പോൾ ആ ലാസ്റ്റ് 1 മിനിറ്റ് അരയ്ക്കുമ്പോൾ ഇവിടെ ഇല്ലെങ്കിലും അത് തന്നെ ഓട്ടോമാറ്റിക്കലി ഓഫായോടെ കിടന്നോളും. നമുക്ക് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, വേറെ എന്തെങ്കിലും പോവാം. ഞാൻ ജസ്റ്റ് ഇതെങ്ങനെയാണ് അഴിക്കുന്നതെന്ന് കാണിച്ചു തരാം. ആദ്യം ഈ സ്ക്രൂ അഴിക്കുക. അതിനുശേഷം സ്റ്റോൺ ലിഫ്റ്റ് ചെയ്യുക പതുക്കെ. സ്റ്റോൺ മാറ്റിയതിന് ശേഷം ഡ്രം ലിഫ്റ്റ് ചെയ്യുക. നമ്മൾ വേറൊരു കണ്ടെയ്നറിലേക്ക് മാറ്റുക. നിങ്ങൾക്ക് കാണാം ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഇഡ്ലി മാവ് സോഫ്റ്റ് ആകുന്നതിന് അല്ലെങ്കിൽ ഇഡ്ഡലി സോഫ്റ്റ് ആകുന്നതിന് വേറൊരു സീക്രട്ടും കൂടി ഉണ്ട്. അരച്ചൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ, കല്ലിൽ അരയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ കൈ വെച്ചും കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് പൊങ്ങി വരും. അപ്പോൾ നിങ്ങൾക്ക് കാണാം ദേ ഒരു 20 മിനിറ്റ് 25 മിനിറ്റ് അരച്ചതാണ് മൊത്തം ആട്ടോ. ഇത് അരി വേറെയും ഉഴുന്ന് വേറെയല്ല, മൊത്തത്തിലെല്ലാം കൂടി ഒരു 25 മിനിറ്റ് ഇട്ട് അരച്ച ബാറ്ററാണിത്. ഇനി നമുക്ക് ഇത് പൊങ്ങാൻ വയ്ക്കാം. എന്നിട്ട് നാളെ രാവിലെ കുറച്ച് ഉപ്പൊക്കെ ചേർത്ത് ദോശ ഉണ്ടാക്കി വെക്കാം. പാപ്പം തരാട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ബൈ ബൈ, സ്റ്റേ ട്യൂൺഡ്.